രാജ്യത്ത് കോവിഡ് കേസുകൾ വർദ്ധിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ കേന്ദ്ര ആരോഗ്യമന്ത്രി സംസ്ഥാന ആരോഗ്യമന്ത്രിമാരുടെ യോഗം വിളിച്ചിട്ടുണ്ട്. ഓൺലൈനായിട്ടാണ് യോഗം ചേരുക. പ്രതിരോധ നടപടികൾ ഈ യോഗത്തിൽ ചർച്ചയാകുമെന്ന് വിവരങ്ങൾ വരുന്നു. ഡൽഹിയിൽ നിന്നും ടെലിഫോണിൽ നിതിൻ അംബുജൻ ചേരുന്നു. അടിയന്തര പ്രാധാന്യമുള്ള ഒരു വിഷയമാണ്. ഗുഡ് മോർണിംഗ് നിതിൻ അംബുജൻ, എന്തൊക്കെയായിരിക്കും ഈ സമ്മേളനം ചർച്ച ചെയ്യാൻ പോകുക? കേരളത്തിലും ഈ കോവിഡ് കേസുകൾ വർദ്ധിക്കുന്ന സാഹചര്യം നിലവിലുണ്ട്. വിവരങ്ങൾ പറയൂ. ഗുഡ് മോർണിംഗ്. എസ് കെൻ സൂചിപ്പിച്ച പോലെ തന്നെ രാജ്യത്തെ കോവിഡ് കേസുകൾ ഇപ്പോൾ ഉയരുന്നുണ്ട്. കഴിഞ്ഞ ദിവസം 5000-ലധികം പേർക്കാണ് കോവിഡ് സ്ഥിരീകരിച്ചത്. കഴിഞ്ഞ ഒരാഴ്ചയെ രാജ്യത്തെ കോവിഡ് കേസുകൾ 1000-ൽ നിന്ന് 5000 ഉയർന്നു. ഈ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഇപ്പോൾ സംസ്ഥാന ആരോഗ്യമന്ത്രിമാരുടെ യോഗം വിളിച്ചിരിക്കുന്നത്. ഓൺലൈൻ മുഖേനയാണ് യോഗം ചേരുക. രാജ്യത്തെ കോവിഡ് കേസുകൾ ഉയർന്ന ഒരു പശ്ചാത്തലവും അതോടൊപ്പം തന്നെ സംസ്ഥാനങ്ങളിലെ പ്രതിരോധ നടപടികൾ ചർച്ച ചെയ്യുന്നതിനോടൊപ്പം തിങ്കളാഴ്ചത്തെ മോക്ഡ്രില്ലും ഈ യോഗത്തിൽ ചർച്ചയാകും. അതോടൊപ്പം തന്നെ കൂടുതൽ സംസ്ഥാനങ്ങൾ മാസ്ക് ധരിക്കണം ഇത്തരമൊരു നിലപാടിലേക്കും പോകാനൊരു സാധ്യതയുണ്ട്. പ്രത്യേകിച്ചും കോവിഡ് കേസുകൾ ഉയർന്നൊരു പശ്ചാത്തലത്തിൽ പ്രധാനമായും ഡൽഹി അതോടൊപ്പം തന്നെ മഹാരാഷ്ട്ര, ഗുജറാത്ത് അടക്കമുള്ള സംസ്ഥാനങ്ങളാണ് നിലവിലിപ്പോൾ പ്രതിദിന കോവിഡ് കേസുകൾ ഇത്തരത്തിൽ ഉയർന്നൊരു സാഹചര്യമുള്ളത്. മഹാരാഷ്ട്രയിൽ കഴിഞ്ഞ ദിവസം 24 മണിക്കൂറിനിടെ 806 പേർക്ക് കോവിഡ് സ്ഥിരീകരിച്ചു. ഡൽഹിയിൽ സമാനമായ നിലയിൽ തന്നെ 600-ലധികം പേർക്ക് കോവിഡ് സ്ഥിരീകരിക്കുന്നു. കേരളത്തിലും അത്തരത്തിൽ കോവിഡ് കേസുകൾ ഉയരുന്നുണ്ട്. ഈ ഒരു പശ്ചാത്തലത്തിലാണ് ഇന്ന് സംസ്ഥാന ആരോഗ്യമന്ത്രിമാരുടെ യോഗം വിളിച്ചിരിക്കുന്നത്. കഴിഞ്ഞ കോവിഡ് കേസുകൾ ഇങ്ങനെ ഉയർന്നൊരു സമയത്ത് പ്രധാനമന്ത്രി യോഗം വിളിച്ചു, പ്രതിരോധ നടപടികൾ വിലയിരുത്തിയിരുന്നു. സമാനമായി തന്നെ ഇപ്പോഴത്തെ സാഹചര്യം വിലയിരുത്തും. അതോടൊപ്പം തന്നെ പ്രതിരോധ നടപടി കർശനമാക്കാനുള്ളൊരു നിലപാട് യോഗം സ്വീകരിക്കും. എന്തായാലും പരിശോധനകൾ അടക്കം ശക്തമാക്കാൻ തന്നെയാണ് തീരുമാനം. കൂടാതെ മറ്റ് തരത്തിലുള്ള പ്രതിരോധ നടപടിയിലേക്ക് പോകുമ്പോൾ സ്വാഭാവികം എന്തെങ്കിലും തരത്തിലുള്ള നിയന്ത്രണങ്ങൾ കൊണ്ടുവരുമോ എന്ന് തന്നെയാണ് ഇന്നത്തെ യോഗം ഏറെ പ്രധാനമായും ചർച്ച ചെയ്യുക. സാമ്പത്തിക വാർത്ത. താങ്ക് യു നിതിൻ അംബുജൻ.